നിഷീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി മുട്ടപ്പൊടി മാസ്. അതിന് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു സവാള പൊടി പൊടിയായി അരിഞ്ഞത്, 2-3 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ഇട്ട് കുറച്ച് സമയം വഴറ്റാം. സവാള ലൈറ്റ് ബ്രൗൺ നിറാവുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് വഴറ്റാം. തക്കാളിയും വാടി തുടങ്ങുമ്പോൾ അതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മുളക് പൊടി, ഞാൻ പിരിയൻ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്, 3/4 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1/4 സ്പൂൺ ഗരം മസാല പൊടി, ഇതെല്ലാം ചേർത്ത് ഒന്ന് വഴറ്റാം. ഈ പൊടികളുടെ എല്ലാം നല്ല മൂത്ത മണം വരുമ്പോൾ ഈ മസാലയിലൊന്ന് മിക്സ് ആവാൻ വേണ്ടി കുറച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി വീണ്ടും ഇളക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒഴിച്ച വെള്ളമെല്ലാം ഡ്രൈ ആവുമ്പോൾ അതിലേക്ക് ഇത് 2 മുട്ട പൊട്ടിച്ചതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് സ്പൂൺ കൊണ്ട് നല്ലോണം ഇളക്കി ഉടച്ചതാണ്. ഇത് ഇതിലേക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. അപ്പം തന്നെ ഇളക്കി കൊടുക്കാം. ഒഴിച്ചുകൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇത് ഡ്രൈ ആവുന്നവരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കാം. മുട്ടയെല്ലാം നല്ല ഡ്രൈ ആയിട്ടുണ്ട്. മുട്ടപ്പൊടി മാസ് റെഡിയാണ്. ഇനി തീ ഓഫ് ചെയ്ത് ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം. താങ്ക് യു.